ഹായ് എവരിവൺ, മൈ ടെക് ബീറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹുവായ് വൈ9ന്റെ സക്സസർ ആയ ഹുവായ് വൈ9എസിന്റെ അൺബോക്സിംഗ് ആണ് നമ്മൾ ഇവിടെ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ഗ്ലോബൽ വേർഷൻ വേരിയൻ്റ് ഇവിടെ അവൈലബിൾ ആയിട്ട് കിട്ടിയിട്ടുണ്ട്. സോ ഇന്ത്യയിൽ ഇതുവരെ ലോഞ്ച് ചെയ്തിട്ടില്ല. 2020 ഫെബ്രുവരിയിലാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. സോ എക്സ്ക്ലൂസീവായിട്ട് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആയിട്ട്, അതായത് അൺബോക്സ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇത് സാധനം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എൻ്റെ കയ്യിലുള്ളത് 6GB RAM 128GB സ്റ്റോറേജ് വരുന്ന ബ്രീത്തിങ് ക്രിസ്റ്റൽ വേരിയൻ്റ് ആണ്. അപ്പോഴേ നമുക്കിത് അൺബോക്സ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യാം. അതിന് മുന്നേ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണെ എനേബിൾ ചെയ്ത് നോക്കാം. അപ്പോഴും നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കടക്കാം. സോ നമുക്ക് അൺബോക്സിങ്ങിലേക്ക് കടക്കാം. അപ്പോഴേ എൻ്റെ ചാനലിൽ ഫസ്റ്റ് ടൈമാണ് ഹുവായിയുടെ ഫോണ് അൺബോക്സ് ചെയ്യുന്നത്, അതുപോലെ തന്നെ റിവ്യൂ ചെയ്യുന്നത്. അപ്പോഴും നമുക്ക് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ ഫസ്റ്റ് തന്നെ നമ്മുടെ ഹുവായ് വൈ9എസ്. ഓക്കെ, സോ ജസ്റ്റ് ബൂട്ടിംഗ് സ്ക്രീനിലേക്ക് കൊടുക്കാം. ഓക്കെ, ജസ്റ്റ് അത് സൈഡിൽ മാറ്റി വെച്ച് ബോക്സിൽ എന്തൊക്കെയാണ് വരുന്നത് നോക്കാം. സിം ഇജക്റ്റ് ടൂള്, അതുപോലെ തന്നെ ഒരു ക്ലിയർ കേസ് വരുന്നുണ്ട്. സോ ഇത് ജെല്ലി ടൈപ്പ് കേസാണ്. അപ്പോൾ അത് നമുക്ക് മാറ്റി വെക്കാം. ദെൻ മാനൽ, അതൊക്കെ ആയിരിക്കും. നെക്സ്റ്റ് ചാർജിങ് കേബിൾ, അതുപോലെ തന്നെ ചാർജിങ് അഡാപ്റ്റർ. ദെൻ ബോക്സിൽ നമുക്ക് ഇയർഫോണ് അവൈലബിൾ ആയിട്ടുണ്ട്. സോ ഫോണിൽ ഹെഡ്ഫോൺ ജാക്കും അവൈലബിൾ തന്നെയാണ്. ബോക്സിൽ വേറെ ഒന്നുമില്ല. അപ്പോഴും നമുക്ക് ഇതൊക്കെ ഒന്ന് മാറ്റി വെക്കാം. സോ ഇതിൻ്റെ സ്റ്റിക്കർ നമുക്ക് പീൽ ചെയ്തിട്ട് തന്നെ തുടങ്ങാം. നെക്സ്റ്റ് ലാംഗ്വേജ് കൊടുക്കാം. സോ ഞാനിത് കോൺഫിഗർ ചെയ്തതിന് ശേഷം ബാക്കി നമുക്ക് നോക്കാം. ഓക്കെ, കോൺഫിഗറേഷനൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴും നമുക്ക് ഫോണിൻ്റെ ഫിസിക്കൽ ഫീച്ചേഴ്സ് തന്നെ സ്റ്റാർട്ട് ചെയ്യാം. ഫോണിൻ്റെ റൈറ്റ് സൈഡിലായിട്ടാണ് പവർ ബട്ടൺ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ പവർ ബട്ടൺ തന്നെയാണ് ഫിംഗർ പ്രിൻ്റ് ആയിട്ട് ആക്ട് ചെയ്യുന്നത്. ദെൻ അതിൻ്റെ ടോപ്പ് ഭാഗത്തായിട്ട് വോളിയം റോക്കോ ബട്ടൺ കാണാൻ സാധിക്കും. ഇനി ഫോണിൻ്റെ ടോപ്പ് വശം നോക്കാന്നുണ്ടെങ്കിൽ അവിടെ ഒരു മൈക്ക് ഹോൾ കാണാം. അതുപോലെ തന്നെ ഇവിടെ ഹൈബ്രിഡ് സിം ട്രേ ആണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ പോപ്പപ്പ് ക്യാമറയാണ് വൈ9എസിൽ വരുന്നത്. നമ്മുടെ വൈ9 നോക്കാന്നുണ്ടെങ്കിൽ ഇവിടെ ഡിസ്പ്ലേയുടെ ഭാഗത്തായിട്ട് തന്നെയാണ് ക്യാമറ കൊടുത്തിട്ടുള്ളത്. സോ വൈ9എസിൽ അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ഇനി ബോട്ടം വശം നോക്കാന്നുണ്ടെങ്കിൽ മിഡിൽ ഭാഗത്തായിട്ട് USB Type-C ചാർജ് പോർട്ടും അതുപോലെ തന്നെ സൈഡിലായിട്ട് സ്പീക്കർ ഗ്രില്ലും ഇവിടെ ഹെഡ്ഫോൺ ജാക്ക് ഇതിൽ അവൈലബിൾ ആയിട്ടുണ്ട്. സോ നമ്മുടെ ബോക്സിലും ഒരു ഹെഡ്ഫോണ് കൊടുത്തിട്ടുണ്ട്. സോ താങ്ക്സ് ടു ഹുവായ് ഫോർ ദാറ്റ്. ഇനി ഡിസൈന്, ബാക്ക് വശത്തെ ഡിസൈൻ നോക്കാന്നുണ്ടെങ്കിൽ ഒരു 3D ഗ്ലാസ് ഡിസൈനിലാണ് ഇത് ബിൽഡ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കളറ് നോക്കാന്നുണ്ടെങ്കിൽ ഒരു ബ്ലൂ കളറിൽ നിന്ന് ഒരു ഐസ് ബ്ലൂ കളറിലേക്ക് എത്തുന്ന ഒരു കളറാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സോ കാണുമ്പോൾ തന്നെ ഒരു സാറ്റിസ്ഫൈയിങ് ആയിട്ടുള്ള ഒരു കളർ തന്നെയാണ് നമുക്കിവിടെ ലഭിച്ചിട്ടുള്ളത്. ഇനി ക്യാമറ നോക്കാന്നുണ്ടെങ്കിൽ റിയറിൽ ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് വരുന്നത്. 48 MP F1.8 അപ്പാർച്ചർ വരുന്ന മെയിൻ ക്യാമറയും ദെൻ 8 MP 2.4 അപ്പാർച്ചർ വരുന്ന അൾട്രാ വൈഡ് ലെൻസാണ് വരുന്നത്. സോ നമുക്ക് 120° വരെ നമുക്ക് ഫോട്ടോ ക്യാപ്ചർ ചെയ്യാൻ വേണ്ടി സാധിക്കും. ദെൻ തേർഡ് ക്യാമറ വരുന്നത് 2 MP 2.4 അപ്പാർച്ചർ വരുന്ന ലെൻസാണ് വരുന്നത്. സോ ഇനി ഡിസ്പ്ലേ നോക്കാന്നുണ്ടെങ്കിൽ 6.59 ഫുൾ HD+ ഡിസ്പ്ലേ ആണ് ഇതിൽ വരുന്നത്. ഇനി വൈ9ുമായിട്ട് കമ്പയർ ചെയ്യാന്നുണ്ടെങ്കിൽ അതിൽ വൈ9എസിൽ നമുക്ക് നോച്ച് ഒന്നുമില്ല, ഫുൾ ഡിസ്പ്ലേ തന്നെയാണ്. എന്നാൽ വൈ9ല് നമുക്കവിടെ ചെറിയൊരു നോച്ചൊക്കെ ഉണ്ട്. എന്നാൽ വൈ9എസിൽ അപ്ഗ്രേഡ് ആയിട്ട് നോച്ചും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് തന്നെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. ഇനി ഫ്രെയിം നോക്കാന്നുണ്ടെങ്കിൽ ഒരു ലൈറ്റ് ബ്ലൂ കളറിൽ തന്നെ, അതായത് ബോഡിയുടെ കളറിന് മാച്ച് ആകുന്ന ഒരു ലൈറ്റ് ബ്ലൂ കളറിൽ തന്നെയാണ് ഫ്രെയിം നിർമ്മിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അതിൻ്റെ രണ്ട് സൈഡിലായിട്ടും ഒരു ക്രോം ഫിനിഷ് ആയിട്ടുള്ള ഒരു ലൈൻ കൊടുത്തിട്ടുണ്ട്. സോ ഓവറോൾ ഡിസൈനൊക്കെ അടിപൊളി തന്നെയാണ്. 4000mAh ബാറ്ററിയാണ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ബോക്സിൽ 5V 2A ചാർജിങ് അഡാപ്റ്ററാണ് വരുന്നത്. ഇതിൽ ഫാസ്റ്റ് ചാർജിങ് അവൈലബിൾ അല്ല. സോ സെയിം ചാർജർ യൂസ് ചെയ്തിട്ട് എത്ര മണിക്കൂർ കൊണ്ട് ഫുള്ള് ചാർജ് ആവുന്നതിൻ്റെ ടെസ്റ്റ് നടത്തേണ്ടതായിട്ടുണ്ട്. അത് നമ്മൾ സെപ്പറേറ്റ് ആയിട്ടുള്ള വീഡിയോയിൽ ചെയ്യുന്നതായിരിക്കും. ഇനി പ്രൊസസ്സർ
നോക്കാന്നുണ്ടെങ്കിൽ കിരിൻ 710F പ്രോസസ്സറാണ് ഹുവായി Y9S ൽ കൊടുത്തിട്ടുള്ളത്. Y9ലെ പ്രോസസ്സർ കിരിൻ 710 പ്രോസസ്സർ തന്നെയാണ്. ഇതിൽ 710F പ്രോസസ്സറാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ 6GB റാം 120GB സ്റ്റോറേജ് വേരിയൻ്റ് ആണ് നമ്മുടെ കയ്യിലുള്ളത്. അതുപോലെ തന്നെ നമുക്ക് 512GB എക്സ്റ്റേണൽ മെമ്മറി കാർഡ് യൂസ് ചെയ്ത് സ്റ്റോറേജ് അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി ഇതിൽ പ്ലസ് പോയിന്റ് ആയിട്ട് എനിക്ക് തോന്നിയത് ഇവിടെ ഫിംഗർ പ്രിന്റ് അൺലോക്ക് 0.3 സെക്കൻഡ് ഫാസ്റ്റ് തന്നെയാണ്. അതായത് നമ്മൾ ജസ്റ്റ് അത് നോർമൽ ഒരു പവർ ബട്ടൺ നോക്കിയിട്ട് ജസ്റ്റ് ഓൺ ആക്കുന്ന ഒരു ടൈം മാത്രമാണ് ഇവിടെ എടുക്കുന്നത്. സോ എനിക്കതൊരു പ്ലസ് പോയിന്റ് ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്തത്. ഇനി ഡൗൺ പാർട്ട് നോക്കാന്നുണ്ടെങ്കിൽ നമ്മൾ ഫ്രണ്ട് ക്യാമറ കൊടുക്കുന്നുണ്ടെങ്കിൽ കുറച്ച് സ്ലോ തന്നെയാണ്. അതായത് ഫ്രണ്ട് ക്യാമറ പോപ്പപ്പ് ചെയ്ത് വരാൻ വേണ്ടിയിട്ട് ചെറിയൊരു ടൈം എടുക്കുന്നുണ്ട്. അതായത് അത് റൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയൊരു ടൈം എടുക്കുന്നുണ്ട്. സോ ഇത്രയും കാര്യങ്ങളാണ് ഞാൻ അൺബോക്സിങ്ങിന് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോഴും നമ്മൾ ഇത് 3-4 ദിവസം ഇത് യൂസ് ചെയ്തതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ പ്രൈസ് നോക്കാന്നുണ്ടെങ്കിൽ ഞാനിവിടെ 3 കൺട്രിയിലുള്ള പ്രൈസ് ഞാൻ ജസ്റ്റ് പറഞ്ഞുതരാം. സോ നിങ്ങൾ കുവൈത്തിൽ നിന്ന് പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ 82 ദിനാറാണ് ഇവിടെ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ദുബായിൽ നിന്ന് പർച്ചേസ് ചെയ്യാന്നുണ്ടെങ്കിൽ 1099 ദിർഹംസ് തന്നെയാണ്. ഇനി ഖത്തറിനാണ് ആരെങ്കിലും പർച്ചേസ് ചെയ്യുന്നുണ്ടെങ്കിൽ 1049 റിയാലാണ് അവിടെ വരുന്നത്. ഇനി ഈ ഫോണ് ഇന്ത്യയിൽ നിന്ന് ആർക്കെങ്കിലും വാങ്ങാൻ താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ അതുപോലെ തന്നെ ഇവിടെ താഴെ ഒരു ബിസിനസ് മെയിൽ കൊടുത്തിട്ടുണ്ട്, അതിൽ ജസ്റ്റ് അറിയിക്കാം. 18,000 രൂപയാണ് ഇതിന് പ്രൈസ് വരുന്നത്. സോ പർച്ചേസ് ചെയ്യാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ജസ്റ്റ് ഇൻസ്റ്റാഗ്രാമിലോ അതുപോലെ തന്നെ മെയിലിലോ അറിയിക്കാം. അപ്പോഴേ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴേ നമ്മൾ അടുത്ത റിവ്യൂ വീഡിയോ ആയിട്ട് കാണുന്നവരെ. Bye-bye.